പെയ്തൊഴിയാത്ത പേമാരിയിൽ ബന്ധനങ്ങളില്ലാതെ ആർത്തലച്ചൊഴുകുകയാണ് ഭാരതപ്പുഴ. ചരിത്രത്തിലെ ഏറ്റവും ഉയർന്ന ജലനിരപ്പാണ് ഇപ്പോൾ ഭാരതപ്പുഴയിൽ. 2007 ജൂലൈയിലാണ് ഇതിനു മുൻപ് ഉയർന്ന ജലനിരപ്പ് രേഖപ്പെടുത്തിയത്. സെൻട്രൽ വാട്ടർ കമ്മീഷന്റെ കുമ്പിടിയിലെ ഓഫീസ് അന്ന് രേഖപ്പെടുത്തിയ ജലനിരപ്പ് 9.76 ഘന അടി ആയിരുന്നു. എന്നാൽ ആ ചരിത്രം തിരുത്തി വ്യാഴാഴ്ച രാത്രി ജലനിരപ്പ് 11 ഘന അടിയിലെത്തി. ഇതോടെ തീരദേശം കിലോമീറ്ററുകളോളം വെള്ളത്തിലായി. 2007 സംബന്ധിച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ അതിൽ എത്രയോ ഇരട്ടി 10 മടങ്ങ് വർധനവാണ് ഈ പ്രാവശ്യം ഭാരതപ്പുഴ നിറഞ്ഞു കവിയുന്നത്. ഇവിടെ അവസ്ഥ വളരെ മോശമാണ്. അതുപോലെ എല്ലാ സ്ഥലങ്ങളിലും സുരക്ഷ വളരെ ഒരുക്കിയിട്ടുണ്ട്. കുറ്റിപ്പുറം മുതൽ പൊന്നാനി വരെ ഏതാണ്ട് 3 കിലോമീറ്റർ വീതിയിലാണ് ഭാരതപ്പുഴ കരകവിഞ്ഞൊഴുകുന്നത്. ഇവിടുത്തെ നിരവധി കുടുംബങ്ങളെ ദുരിതാശ്വാസ ക്യാമ്പിലേക്ക് മാറ്റി. കുറ്റിപ്പുറം തിരൂർ റോഡിലൂടെയുള്ള ഗതാഗതം നിർത്തിവെച്ചു. മഴ കൂടുതൽ ശക്തമായതോടെ ഇനിയും ജലനിരപ്പ് ഉയരുമോ എന്ന ആശങ്കയിലാണ് തീരദേശവാസികൾ. ടി കെ അരവിന്ദൻ, അമൃത ന്യൂസ്, മലപ്പുറം.